Fort Kochi is steeped in the history and culture of all who have occupied this place through the ages. Time is rather abstract in Fort Kochi. Visitors will feel instantly transported into another world altogether. With more than 2000 years of history, stunning colonial mansions, atmospheric cafes, and vibrant streets, Fort Kochi makes for the perfect holiday destinations in Kerala. Hotel Seagull is one of the oldest hotels in Fort Kochi, situated very near to the mouth of Cochin Port. The food, especially seafood like prawn masala, grilled fish, and squid with rice, are very good and reasonably priced. കൊച്ചിയുടെ തന്നെ ഏറ്റവും പഴയ ഒരു ഹോട്ടലാണ്. 1980-ൽ തുടങ്ങിയ ഈ സ്ഥാപനമാണ്. ഈ ഹോട്ടൽ സീഗളിലെ പ്രത്യേകത എന്ന് വെച്ചാൽ സീ ഫുഡാണ്. സീ ഫുഡ് മീൻസ് ഫിഷ്, പ്രോൺസ്, സ്ക്വിഡ്, ക്രാബ്, മറ്റു കടൽ വിഭവങ്ങളാണ്. If you are in Fort Kochi, be sure to dine here. When you are sitting in this restaurant, you are actually sitting over the sea. The ambience of this hotel is great and relaxing. You can have the harbor view, port view, and city view at the same time. ഞാൻ ലാസ്റ്റ് 25 വർഷമായിട്ട് ഇവിടെ ടൂറിസ്റ്റുകളെ കൊണ്ടുവരുന്നത് ഈ സീഗൾ എന്ന് പറഞ്ഞാൽ നല്ല ഫുഡാണ് ഇവിടെ. വളരെ ഗുഡ് ഫുഡാണ്. പിന്നെ മെയിനായിട്ടുള്ള ഇവരുടെ അഡ്വഞ്ചർ എന്ന് പറഞ്ഞാൽ ഈ വാട്ടർ ഫ്രണ്ടാണ്. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഞാൻ മോസ്റ്റ്ലി ടൂറിസ്റ്റ് ഫോറിനേഴ്സിനെ കൊണ്ടുവരുന്നതാണ്. ഞാനിവിടെ ഫോറിനേഴ്സിനെ ഏറ്റവും കൂടുതൽ കൊണ്ടുവരുന്നത് 2 രാജ്യക്കാർ, ഒന്ന് ഇംഗ്ലണ്ടും ഒന്ന് ജർമ്മനിയാണ്. അവർക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ ഫുഡ്. പിന്നെ അത്ര സ്പൈസി അല്ല, പിന്നെ അത്ര എക്സ്പെൻസീവ് അല്ല, ഭയങ്കര നല്ല ഫുഡാണ്. പിന്നെ എന്ന് വെച്ചാൽ ഈ ഹോട്ടലെന്ന് വെച്ചാൽ നമുക്ക് സാധാരണക്കാർക്കും വന്ന് കഴിക്കാം. നിങ്ങളിതിനുള്ളിൽ ഇപ്പോൾ കയറി നോക്കിയാൽ സാധാരണക്കാരും ഇഷ്ടം പോലെ ഉണ്ട്. കാരണം നല്ല ഫുഡാണ്. കാരണം ഞാനിവരുമായിട്ടൊരു ബന്ധമൊന്നുമില്ല, പക്ഷേ ഞാനിവിടെ ടൂറിസ്റ്റിനെ കൊണ്ടുവരുന്ന ആൾ മാത്രമാണ്. എൻ്റെ 25 വർഷം എക്സ്പീരിയൻസ് വെച്ചുകൊണ്ട് ഞാൻ പറയാണ്, നല്ലൊരു സ്ഥലമാണിത്. നല്ല ഫുഡാണ്, ടേസ്റ്റി ഫുഡാണ്. വളരെ ഗസ്റ്റുകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ്. അതുമാത്രമല്ല, ഇവിടെ ഏതെങ്കിലും നല്ലൊരു ഗസ്റ്റ് എൻ്റെ അടുത്ത് അഭിപ്രായം ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ആ ഗസ്റ്റ് അടുത്ത് പറഞ്ഞ സീഗളാണ് ഏറ്റവും ബെസ്റ്റ് റെസ്റ്റോറൻറ്റ്. കാരണം വാട്ടർ ഫ്രണ്ട്, ഫുഡ് നല്ലത്, ഫ്രഷ് ഫിഷ്, ഇതെല്ലാം കിട്ടുന്നതുകൊണ്ടാണ്. എല്ലാ ഫുഡും കിട്ടും, വെജും നോൺ വെജും കിട്ടും. അതിൽ സീ ഫുഡാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഓക്കെ.